വെൽക്കം ടു ദിവ്യാസ് ഡിഷസ് സദ്യ സ്പെഷ്യൽ കാബേജ് തോരൻ്റെ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സദ്യക്കൊക്കെ നമ്മൾ റെഡിയാക്കുന്ന അതേ ടേസ്റ്റിൽ കാബേജ് തോരൻ വീട്ടിൽ ഇങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. 300 ഗ്രാം കാബേജ് എടുത്തിട്ടുണ്ട്. കാബേജ് ചെറുതായിട്ട് തോരന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് 2 തവണ നന്നായിട്ട് വാഷ് ചെയ്ത് കൊണ്ടുവരാം. ചെറുതായി കട്ട് ചെയ്ത് 2 തവണ നന്നായിട്ട് കഴുകിയെടുത്തതാണ്. അതിലേക്ക് 1 ടീസ്പ�ൂൺ നിറയെ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ് ഇത്രയും ചേർത്തിട്ട് പച്ചവെള്ളമാണ് ഒഴിച്ചത്. വെള്ളം ഒഴിച്ചിട്ട് ആ മഞ്ഞൾപ്പൊടി ഉപ്പ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് 1-20 മിനിറ്റ് നേരം അടച്ചു വയ്ക്കാം. 20 മിനിറ്റ് കഴിഞ്ഞ് ആ വെള്ളവും കളഞ്ഞ് പിന്നെയും 2-3 തവണ ഒന്ന് കഴുകിയെടുത്ത് കൊണ്ടുവന്നതാണ്. ആ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞതാണ്. അതിലേക്ക് 1.5 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 1 ക്യാരറ്റ്, ചെറിയ ക്യാരറ്റാണ്. വീഡിയോയിൽ കാണുമ്പോൾ ഒത്തിരി കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ചെറിയൊരു ക്യാരറ്റാണ്, അത് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. പിന്നെ 5 പച്ചമുളക് കട്ട് ചെയ്തത്, 10 കുഞ്ഞുള്ളി ചെറുതായി കട്ട് ചെയ്തത്, കുറച്ച് കറിവേപ്പില. ഇത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് ഇഷ്ടമല്ലെങ്കിൽ, അതുപോലെ ഇഞ്ചി ഇഷ്ടമല്ലെങ്കിൽ ഇഞ്ചി ഒഴിവാക്കാം. 1 ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 5 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് നമ്മുടെ കൈ കൊണ്ട് തന്നെ നന്നായിട്ടത് മിക്സ് ചെയ്യണം. ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഉടച്ചെടുക്കുന്നത് പോലെ ഇങ്ങനെ തിരുമ്മിക്കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് 10 മിനിറ്റ് നേരം മാറ്റി വയ്ക്കണം. അതിനുശേഷം മാത്രം തോരൻ ഉണ്ടാക്കാം. ഇതുപോലെ നന്നായി മിക്സ് ചെയ്യുക. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് തോരൻ ഉണ്ടാക്കാം. തോരൻ റെഡിയാക്കാനായിട്ട് 1 പാനിലേക്ക് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് 1 ടേബിൾ സ്പൂൺ കടുകിട്ട് നന്നായിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വന്ന ശേഷം അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് വരിപ്പെടുക. ഇതുപോലെ ബ്രൗൺ നിറമാവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം 4-5 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം, കുറച്ച് കറിവേപ്പിലയും. അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ക്യാരറ്റും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ചേർത്ത് ഉടച്ചു വച്ചിരിക്കുന്ന നമ്മുടെ കാബേജ്, 10 മിനിറ്റ് വെച്ചിരിക്കുന്ന കാബേജാണ്, കാബേജ് ഇട്ട് കൊടുക്കാം. ഈ തോരനിൽ വെള്ളം ഒഴിക്കാനോ അതുപോലെ അടച്ചു വെച്ച് കുക്ക് ചെയ്യാനോ പാടില്ല. ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്ത് മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ട് കുക്ക് ചെയ്യാം, കുഴപ്പമില്ല. ആദ്യം 1 മിനിറ്റ് നേരം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കാം. അതിൽ നിന്ന് കുറച്ചൊരു വെള്ളം ഇറങ്ങി വരും. പിന്നെ നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഇതുപോലെ 1/2 മിനിറ്റ് നേരം ഇതുപോലെ മിക്സ് ചെയ്തിട്ട് കുക്ക് ചെയ്യാം. പിന്നെ 1/2 മിനിറ്റ് അങ്ങ് വെയിറ്റ് ചെയ്യാം. വീണ്ടും 1/2 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ 2-3 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ തോരൻ റെഡിയായി കിട്ടും. കാബേജ് അടച്ചു വെച്ച് കുക്ക് ചെയ്യാനോ അതിൽ വെള്ളം ഒഴിച്ചിട്ട് ഒത്തിരി നേരം കുക്ക് ചെയ്യാനോ പാടില്ല. അത് ഉഴഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. ഇഞ്ചിയും അതുപോലെ ക്യാരറ്റും ഇഷ്ടമില്ലാത്തവർക്ക് അത് ഒഴിവാക്കാവുന്നതാണ്. 1 ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കട്ട് ചെയ്തിട്ടത്. 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ. ചെറിയ 1 ക്യാരറ്റുമാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്കത് 2 ഇഷ്ടമല്ലെങ്കിൽ ഒഴിവാക്കാം. ഇതുപോലെ 2-3 മിനിറ്റ് കഴിയുമ്പോൾ തോരൻ റെഡിയായിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇതുപോലെ വിട്ട് നിൽക്കണം. കാബേജ് പൊട്ടിപ്പിടിക്കാൻ പാടില്ല, ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകാനും പാടില്ല. അത് നമ്മൾ വെള്ളം ഒഴിക്കാതെ, ഓവർ കുക്ക് ചെയ്യാതെ, അടച്ചു വെച്ച് കുക്ക് ചെയ്യാതെ ഇതുപോലെ 2-3 മിനിറ്റ് കൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് റെഡിയാക്കി എടുത്താൽ മതി. ഇടയ്ക്കൊന്ന് മിക്സ് ചെയ്ത് അവിടെ തന്നെ നിന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു ഡിഷുമായിട്ട് കാണാം. താങ്ക് യു.